ഞാൻ ഇന്നലെ ട്രിവാൻഡ്രത്തെ മമ്മീസ് ബിരിയാണി എന്ന് കുറച്ച് ബിരിയാണീസ് ട്രൈ ചെയ്തായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് പറയാൻ വന്നതാണേ. അപ്പോൾ ഞാൻ മൂന്ന് ബിരിയാണീസാണ് ട്രൈ ചെയ്തത്. ആദ്യമേ ട്രൈ ചെയ്ത അവരുടെ മട്ടൻ ബിരിയാണിയാണ്, പിന്നെ അവരുടെ കൊൽക്കത്ത സ്റ്റൈൽ ചിക്കൻ ബിരിയാണിയും, പിന്നെ അവരുടെ ബട്ടർ ചിക്കൻ ബിരിയാണിയും. അവർക്ക് ഈ മൂന്ന് വെറൈറ്റീസാണ് ഉള്ളത്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ അവരുടെ ക്യൂക്കമ്പർ റൈത്തയും അതുപോലെ തന്നെ ഡേറ്റ്സ് പിക്കിളും ഞാൻ ട്രൈ ചെയ്തായിരുന്നു. ഇവരുടെ രണ്ട് ചിക്കൻ ബിരിയാണിക്കകത്തും ബോയിൽഡ് എഗ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇവരുടെ മൂന്ന് ബിരിയാണിക്കകത്ത് ഒരു കുഞ്ഞു കുഞ്ഞു പീസ് ഓഫ് പൊട്ടറ്റോയും വെച്ചിട്ടുണ്ടായിരുന്നു, പൊട്ടറ്റോ ഫ്രൈ. അതെനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടായിരുന്നു ആ പൊട്ടറ്റോ ഫ്രൈയുടെ ഫ്ലേവർ. ഇവരുടെ ബിരിയാണീസ് എല്ലാം തന്നെ ഭയങ്കര ഡിഫറെൻറ്റ് ഫ്ലേവേഴ്സായിട്ട് എനിക്ക് തോന്നി. നമ്മൾ നോർമലി കഴിക്കുന്ന ഒരു ബിരിയാണിയുടെ ടേസ്റ്റ് അല്ല ഇവരുടെ ബിരിയാണിക്കുള്ളത്. ഇപ്പം നമ്മൾ നോർമലി കഴിക്കുന്ന ഒരു ബിരിയാണി അല്ല, നിങ്ങൾക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫ്ലേവേഴ്സ് ഇഷ്ടമുള്ളവരാണെങ്കിൽ, അങ്ങനത്തെ ബിരിയാണീസ് ട്രൈ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഈ ബിരിയാണീസ് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇവരുടെ ക്യൂക്കമ്പർ റൈത്ത നല്ലതായിരുന്നു. അതുപോലെ തന്നെ അവർ എൻ്റെ കൂടെ സെർവ് ചെയ്യുന്നത് പിക്കിൾ, ഡേറ്റ്സ് പിക്കിളാണ്. ഡേറ്റ്സ് പിക്കിൾ എന്ന് പറയുമ്പോൾ നല്ല സ്വീറ്റ് ആയിട്ടുള്ള പിക്കിളാണ്. ഡേറ്റ്സും എനിക്കൊന്നു കിസ്മിസ് ഇല്ലേ നമ്മുടെ ഉണക്കമുന്തിരിങ്ങ, അത് രണ്ടും കൂടി ഇട്ടിട്ടുള്ള പിക്കിളായിരുന്നു. ഇതാണ് കേട്ടോ അവരുടെ മട്ടൻ ബിരിയാണി. ഇതിനകത്തുള്ള മട്ടൻ പീസൊക്കെ നല്ല സോഫ്റ്റ് ആയിരുന്നു. അതുപോലെ എല്ലാ ബിരിയാണിക്കകത്തും അവർ മറ്റേ കുഞ്ഞ് റൈസ് അല്ല, മറ്റേ ലോങ് റൈസ് ഇല്ലേ, അതാണ് യൂസ് ചെയ്തിരുന്നത്. ഇതായിട്ടോ ഞാൻ നേരത്തെ പറഞ്ഞ പൊട്ടറ്റോ ഫ്രൈ നല്ലതായിരുന്നു. അതുപോലെ തന്നെ എനിക്ക് അവരുടെ ഡേറ്റ്സ് പിക്കിളും നല്ല രീതിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. ഞാൻ അടുത്തായിട്ട് അവരെ ട്രൈ ചെയ്ത് അവരുടെ ബട്ടർ ചിക്കൻ ബിരിയാണി ആയിരുന്നു. ഇതിനകത്ത് കുഞ്ഞു കുഞ്ഞു പീസ് ഓഫ് ചിക്കൻ ആയിരുന്നു ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ ഫ്ലേവർ എന്ന് പറയുന്നത് നമ്മുടെ ബട്ടർ ചിക്കൻ അല്ലേ നമ്മൾ യൂഷ്വലി കറിയായിട്ട് വാങ്ങിക്കുന്നത്, ആ ബട്ടർ ചിക്കൻ്റെ ഫ്ലേവറുള്ള ലൈറ്റ് മൈൽഡ് ആയിട്ടുള്ള ഫ്ലേവറേ ഉള്ളൂ. മൈൽഡ് ആയിട്ടുള്ള ഫ്ലേവറുള്ള ബട്ടർ ചിക്കൻ ബിരിയാണി ആയിരുന്നു. ഇതാണ് അവരുടെ കൊൽക്കത്ത സ്റ്റൈലായിട്ടുള്ള ചിക്കൻ ബിരിയാണി. ഇതിനകത്ത് എനിക്ക് കിട്ടിയ ബിരിയാണിക്കകത്ത് ലെഗ് പീസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഇതിനകത്തുള്ള ഫ്ലേവേഴ്സ് എന്ന് പറയുന്നത് ഭയങ്കര ഡിഫറെൻ്റ് ആയിരുന്നു. നമ്മൾ യൂഷ്വലി കഴിക്കുന്ന ഒരു ബിരിയാണി പോലെയും അല്ല ഇതിൻ്റെ ഫ്ലേവേഴ്സ്. ഇതിനകത്ത് എന്തൊക്കെയാണ് ടേസ്റ്റ് ചെയ്തത് എനിക്ക് തന്നെ വലിയ പിടിയൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ബിരിയാണീസ് ട്രൈ ചെയ്യാൻ താല്പര്യമുള്ളവർ എന്തായാലും ചെക്ക്ഔട്ട് ചെയ്ത് നോക്കുക. അപ്പോൾ താങ്ക് യു.